വടക്കൻ കേരളത്തിൽ ഇന്നും ശക്തമായ മഴയ്ക്ക് സാധ്യത. രാത്രി മലയോര മേഖലകളിൽ ഇടവിട്ട് വ്യാപകമായി മഴ ലഭിച്ചു. ഉരുൾപൊട്ടൽ, മണ്ണിടിച്ചിൽ സാധ്യതയുള്ള സ്ഥലങ്ങളിലും തീരദേശത്തും പുഴയോരങ്ങളിലും താമസിക്കുന്നവരും ജാഗ്രത പാലിക്കണമെന്ന് മുന്നറിയിപ്പുണ്ട്. കോഴിക്കോട് ഇരുവഴിഞ്ഞിപ്പുഴയിലും പൂനൂർ പുഴയിലും ജലനിരപ്പ് ഉയർന്നു. ഡൽഹി പ്രളയഭീതിയിൽ. യമുന നദിയിലെ ജലനിരപ്പ് 207 മീറ്ററിനോട് അടുത്തു. ഹാക്നികുഡ് ബാരേജിൽ നിന്ന് തുറന്നുവിട്ട വെള്ളം ഡൽഹിയിലേക്ക് എത്തിത്തുടങ്ങിയതിനാൽ അതിവേഗമാണ് ജലനിരപ്പ് ഉയരുന്നത്. ഇതുമൂലം ഓൾഡ് റെയിൽവേ ബ്രിഡ്ജ് വഴിയുള്ള ഗതാഗതം നിർത്തിവെച്ചു. ട്രെയിനുകൾ ന്യൂഡൽഹി വഴിയാണ് തിരിച്ചുവിടുന്നത്. ഡൽഹി ചാദ്ര റൂട്ടും താൽക്കാലികമായി അടച്ചു. പ്രധാന റോഡുകളിൽ വെള്ളക്കെട്ട് രൂപപ്പെടുന്നത് തടയാൻ ITO ബാരേജിന്റെ എല്ലാ ഗേറ്റുകളും തുറക്കാനുള്ള ശ്രമം സൈന്യത്തിന്റെ സഹായത്തോടെ പുരോഗമിക്കുകയാണ്. ഡൽഹിയിൽ ഇന്ന് മഴയുണ്ടാകുമെന്നാണ് കാലാവസ്ഥാ വകുപ്പിന്റെ മുന്നറിയിപ്പ്. ഹിൻഡൻ നദി കരകവിഞ്ഞതോടെ UP നോയിഡയിലെയും ഗാസിയാബാദിലെയും താഴ്ന്ന പ്രദേശങ്ങളിലും വെള്ളം കയറി. ഹിമാചൽ പ്രദേശിൽ 27 വരെ മഴയുണ്ടാകുമെന്നാണ് കാലാവസ്ഥാ വകുപ്പിന്റെ മുന്നറിയിപ്പ്. ഉത്തരാഖണ്ഡിലെ സീതാപൂരിൽ കുടുങ്ങിക്കിടക്കുന്ന 100ഓളം വിനോദസഞ്ചാരികളെ SDRF രക്ഷിച്ചു.